മലങ്കര കാത്തലിക് ടി വിയുടെ ഹൃദയപൂർവ്വം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ ഇന്ന് സീരിയുടെ മനോഹരമായ ചാപ്പൽ, അതിലുപയോഗിച്ചിരിക്കുന്ന ചിത്രങ്ങൾ, ഐക്കൺസ്, സുറിയാനി പദങ്ങൾ എന്നിവയുടെ വിശദീകരണവും മനോഹരമായ ക്യാമ്പസ്, വിപുലമായ ഗ്രന്ഥശേഖരം ഇവയെല്ലാമാണ് നാം കാണുന്നത്. ഇന്നും ബഹുമാനപ്പെട്ട ഡോക്ടർ തെക്കേപ്പറമ്പിലച്ചൻ നമ്മോടൊപ്പമുണ്ട്. ആദ്യമായി നമുക്ക് ചാപ്പലിലേക്ക് നോക്കാം. മധ്യത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന സെൻറ് എഫ്രൈം എക്കമേനിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, സീറി എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കോമ്പൗണ്ടിൽ ആദ്യം പണിയപ്പെട്ടത് ഈ ചാപ്പൽ തന്നെയാണ്. മനോഹരമായിട്ടുള്ള 8 പാർശ്വങ്ങളുള്ള ഈ ചാപ്പൽ മാറപ്രൈമിൻ്റെ പേരിലും അതുപോലെ തന്നെ മാർത്തോമായുടെ പേരിലും ആണ് അറിയപ്പെടുക. 1985 മെയ് മാസം 20-ാം തീയതിയാണ് ഈ ദൈവാലയം കൂദാശ ചെയ്യപ്പെട്ടത്.
സെൻറ്റ് തോമസ് എക്കുമേനിക്കൽ സെൻറ്റർ എന്നുള്ള നാമമാണ് ആദ്യം ഈ സ്ഥാപനത്തിന് നൽകപ്പെട്ടിരുന്നത്. ഈ ചാപ്പലിലേക്ക് വരുമ്പോൾ മാറപ്രേമും അതുപോലെ തന്നെ നമ്മുടെ മാർത്തോമാ ശ്ലീഹായും നമ്മളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് കിഴക്കോട്ട് തിരിഞ്ഞ് നോക്കിയാൽ മനോഹരമായിട്ടുള്ള ഒരു മദ്ബഹ കാണുവാൻ സാധിക്കും. മദ്ബഹയുടെ മുകളിൽ മാറപ്രയം തന്നെ രചിച്ചതായിരിക്കണം. മനോഹരമായിട്ടുള്ള കരുണയെപ്പറ്റിയുള്ള മനോഹരമായിട്ടുള്ളൊരു ഗീതമുണ്ട്. അത് ഇപ്രകാരമാണ് പാടാവുന്നത്. ഈ പാട്ടുകളുടെ വാക്കുകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. അത് വലത്തുവശത്താണ് തുടങ്ങുന്നത്. അതിപ്രകാരമാണ് സുറിയാനിയിൽ വായിക്കപ്പെടുന്നത്. ഹോനാവ് തറവും ലേ റഹമേ വൽഗൗ മേനെ ഈ റഹമേ ഉൽഹാ തോയബ ഈ റഹമേ മെൻ മോറോദം ലേ റഹമേ. രണ്ട് കുത്തുകളുള്ള വാക്കുകൾ നാലു പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ആ വാക്കാണ് റഹമേ, മേഴ്സി എന്ന് പറയുന്നത്. ഇത് ഒരു കരുണാഗീതം തന്നെയാണ്. മാറപ്രയത്തിൻ്റെ ട്യൂണിൽ തന്നെ ഇത് നമുക്ക് പാടാവുന്നതാണ്. നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ഒരു ഗാന രീതിയാണത്. നമുക്ക് അത് ഇപ്രകാരം പാടാവുന്നതാണ്. നമ്മുടെ ദൃഷ്ടികൾ നമുക്ക് മദ്ബഹയിലേക്ക് തിരിക്കാം. മദ്ബഹയുടെ നടുഭാഗത്ത് യേശു ക്രിസ്തു മഹത്വീകരിക്കപ്പെട്ട ക്രിസ്തുവായി തൂങ്ങി നിൽക്കുന്ന കുരിശാണ് അവിടെ പെയിൻ്റ് ചെയ്ത് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ഇത് പഴയ ഒരു സുറിയാനി മാനുസ്ക്രിപ്റ്റിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇടതുവശത്ത് കന്യകമറിയാം യുവൽദാത് ആലോഹു നമുക്ക് വേണ്ടി എപ്പോഴും അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. വലതുവശത്ത് മോറപ്രയം രാവും പകലും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ടെസ്റ്റമെൻ്റ് നമുക്ക് തന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. അതുപോലെ തന്നെ അൾത്താരയുടെ മുകളിലായിട്ട് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുറിപ്പാടുകളെ സ്പർശിക്കുന്ന തോമാശ്ലീഹായുടെയും ഐക്കൺ നമുക്ക് ഈ മദ്ബഹയിൽ കാണാവുന്നതാണ്. നമുക്ക് ഒന്നുകൂടി നമ്മുടെ ശ്രദ്ധയെ കിഴക്കോട്ട് തിരിച്ച് അവിടെ എഴുതപ്പെട്ടിട്ടുള്ള സിറിയക് ഇൻസ്ക്രിപ്ഷൻസ് ഒന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് പരിശ്രമിക്കാം. വലതുവശത്ത് മറിയാം ദീലേത്തോക്ക് എന്നെഴുതിയിട്ടുണ്ട്. ഇടതുവശത്ത് യൂഹാനോൻ ദാംദോക്ക് എന്നെഴുതിയിട്ടുണ്ട്. നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവർ രണ്ടുപേരുമാണ് വിശ്വാസികളായിട്ടുള്ള സമൂഹത്തെ കർത്താവിങ്കിലേക്ക് ചൂണ്ട് പലകകൾ പോലെ നയിക്കുന്നത്. ഒരു വശത്ത് ജനനം നൽകിക്കൊണ്ട് മറിയാം അവൻ പറയുന്നത് നിങ്ങൾ ശ്രവിക്കുവീൻ എന്ന് പറഞ്ഞ് നമ്മളെ യേശു ക്രിസ്തുവിങ്കിലേക്ക് നയിക്കുന്നു. മറുവശത്ത് മാമോദീസ നൽകിക്കൊണ്ട് യോഹന്നാൻ മബ്ദാന നമ്മളെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവർ രണ്ടുപേരും ആരാധനയ്ക്ക് വരുന്നവരെ കർത്താവിങ്കിലേക്ക് ചൂണ്ടു പലകുകൾ പോലെ നയിക്കുന്നതാണ് ഈ നമ്മൾ ഈ മദ്ബഹയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. നമ്മുടെ ആരാധനക്രമ വർഷം ആരംഭിക്കുന്നത്
മനോഹരമായിട്ടുള്ള ഈ ഐക്കണോടുകൂടിയാണ്. അതിൻ്റെ തലക്കെട്ട് നിങ്ങൾക്ക് വായിക്കാവുന്നതുപോലെ സുബോറോ ദി യൊൽദാത് ആലോഹോ എന്നാണ്. ദൈവമാതാവിനോടുള്ള വചനിപ്പ് അല്ലെങ്കിൽ അറിയിപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യകുലത്തിന് മുഴുവനായിട്ട് ഒരു രക്ഷകനെ ലോകത്തിന് ജന്മം നൽകുന്നതിന് വേണ്ടിയുള്ള അറിയിപ്പ് കന്യകമറിയാം മനുഷ്യകുലത്തിൻ്റെ എല്ലാം പ്രതിനിധിയായിട്ട് ഏറ്റെടുക്കുന്ന മനോഹരമായിട്ടുള്ള ഈ ചിത്രം നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വരേണ്ടതാണ്. എല്ലാ അറിയിപ്പുകളും ഇവിടെ ചിത്രീകരിക്കുവാൻ സാധിക്കുകയില്ല. വചനിപ്പ് കാലം കഴിഞ്ഞിട്ട് പിന്നീട് ഉണ്ടാകുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം തന്നെയാണ്. ആ ജനനത്തെ സൂചിപ്പിക്കുന്ന പേരാണ് രണ്ടാമത്തെ ഐക്കണ് കൊടുത്തിരിക്കുന്നത്. ഈലീദൂത്തേദ് മോറാൻ എന്നാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ നമ്മുടെ കർത്താവിൻ്റെ ജനനം എന്നാണ്. ഈ ജനനം ദൈവത്തിന് മഹത്വവും മനുഷ്യർക്ക് പ്രത്യാശയും നൽകുന്നതാണ് എന്നുള്ള വിധത്തിൽ തെശുബുഹത്തോ ലാലോഹോ ബം റൗമേ എന്നുള്ളത് അവിടെ ചിത്രീകരിക്കുന്നത് നമ്മളുടെ ശ്രദ്ധയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഈ അവസരത്തിൽ കന്യകമറിയാം എല്ലാത്തിനെ പറ്റിയും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും യൗസേപ്പ് പിതാവ് യൗസേപ്പ് എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ ഒരു കെയർ ടേക്കറാണ്, കെയർ ടേക്കർ. അങ്ങനെ പിറന്നു വീണ നമ്മുടെ രക്ഷകനെ പരിപാലിക്കുന്ന ഒരു പരിപാലകനായിട്ട് യൗസേപ്പ് പിതാവിനെയും നമുക്ക് ഈ ഐക്കണിൽ കാണാം. മൂന്നാമത്തെ ഐക്കണ് നൽകപ്പെട്ടിട്ടുള്ള പേര് ദനഹ എന്നാണ്. സുറിയാനിയിൽ അതിന് ദനഹോ എന്ന് പറയും. അതിൻ്റെ അർത്ഥം ഉദയമെന്നാണ്. കർത്താവിൻ്റെ മാമോദീസ നടന്ന അവസരത്തിൽ വലിയ ഒരു ഉദയം നടന്നു. അത് ത്രിത്വത്തിൻ്റെ ഉദയമായിരുന്നു. പിതാവായ ദൈവത്തിൻ്റെ ശബ്ദവും പ്രാവിൻ്റെ രൂപത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ വരവും എല്ലാം നടക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു യോർദാൻ നദിയിൽ വെച്ച് മാമോദിസ മുങ്ങുന്ന അവസരത്തിലാണ്. അപ്പം വലിയ ഒരു ഉദയം അവിടെ നടന്നതുകൊണ്ടാണ്, മനുഷ്യകുലത്തിന് വേണ്ടി ഉദിച്ച ആ ത്രിത്വത്തിൻ്റെ ഉദയം കൊണ്ടാണ് ഉദയം എന്നർത്ഥമുള്ള ദനഹ എന്നുള്ള സുറിയാനി പേര് ഈ ഐക്കണ് നൽകിയിട്ടുള്ളതും. അതുപോലെ നമ്മുടെ ആരാധനക്രമ ആ കാലത്തിന് ഈ പേര് നൽകിയിട്ടുള്ളതും. നാലാമത്തെ ഐക്കണ് നൽകപ്പെട്ടിട്ടുള്ള പേര് സ്കീപൂത്തോ എന്നാണ്. ക്രൂസിഫിക്ഷൻ, ക്രൂശിക്കപ്പെടൽ എന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവായ യേശു ക്രിസ്തു ഗോകുൽത്താമലയിൽ മനുഷ്യകുലത്തിനു വേണ്ടി ലോകത്തിന് മുഴുവനു വേണ്ടി രക്ഷ കുരിശിലൂടെ സാധിച്ചു തരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഐക്കണാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അടുത്ത ഐക്കണിൻ്റെ പേര് ക്യൊംതോ ഷ്ബിഹ്തോ എന്നാണ്. മഹത്വത്തിലുള്ള മഹത്വത്തോടുകൂടെയുള്ള ഉയർപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഉയർപ്പിൻ്റെ അടയാളം വേറൊന്നുമല്ല, ശൂന്യമായിട്ട് കാണുന്ന ഒരു കല്ലറയാണ്. അതാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ അടയാളം. പക്ഷേ ആ ശൂന്യമായ കല്ലറയുടെ അടുത്ത് രണ്ട് സ്ത്രീകളെ നമുക്ക് കാണാം. അത് രണ്ട് മറിയാമ്മമാരായിരുന്നു. അവരോട് കർത്താവ് പറയുന്നു, ഞാൻ മഹത്വത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റു എന്ന് ശിഷ്യന്മാരോട് പോയി പറയുക. അങ്ങനെ ശ്ലീഹന്മാരുടെ ദൗത്യം ആദ്യമായിട്ട് കന്യകമറിയാമിനും അതുപോലെ തന്നെ മറ്റേ മേരിക്കും നൽകപ്പെടുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് ഈ ഐക്കണിൽ നാം കാണുന്നത്. പുതുഞായറാഴ്ച ഹാദ് ബഷാബോ ഹത്തോ എന്നുള്ള സുറിയാനി പേരിലാണ് അടുത്ത ഐക്കൺ നമ്മൾ കാണുന്നത്. ശുഭ്രവസ്ത്രധാരികളായിട്ടുള്ള 12 അപ്പോസ്തലന്മാരും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെയുമാണ് നാം ഇവിടെ ദർശിക്കുക. കർത്താവ് തൻ്റെ മുറിവുകളെ കാണിക്കുന്ന
പ്രത്യേകിച്ചും നമ്മുടെ അപ്പോസ്തലനായിട്ടുള്ള തോമസ് ശ്ലീഹായെ കാണിച്ച് വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന രംഗമാണ് ഈ ഐക്കൺ നമുക്ക് പറഞ്ഞു തരുന്നത്. പെന്തക്കോസ്തി എന്നുള്ളത് ഒരു ഗ്രീക്ക് പദമാണ്. 50-ാം ദിവസം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. 50-ാം ദിവസം കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നതിന് ശേഷം 50-ാം ദിവസം ശ്ലീഹന്മാരെല്ലാവരും കൂടിയിരുന്ന അവസരത്തിൽ കന്യമറിയാമിൻ്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവ് അഗ്നി നാവുകളുടെ സാദൃശ്യത്തിൽ ഇറങ്ങി വരുകയും സഭയെ സത്യത്തിലേക്കും നീതിയിലേക്കും വിശുദ്ധിയിലേക്കുമൊക്കെ നയിക്കുന്ന ആ ആത്മാവിനെ ചിത്രീകരിക്കുന്നതാണ് ഈ പെന്തക്കോസ്തി എന്ന പേര് നൽകിയിട്ടുള്ള ഐക്കൺ. ഇതിലൂടെയാണ് സഭ ആരംഭിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ചതിനെയെല്ലാം ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ വരവ്, അത് നമ്മളെയും നമ്മുടെ സഭയെയും യേശു ക്രിസ്തുവിനെ പറ്റി ബോധ്യം നൽകുന്നതായി തീരട്ടെ. ഏറ്റവും അവസാനത്തെ ഐക്കൻ്റെ പേര് യേശു മിശിഹോ. അവസാനമായി യേശു ക്രിസ്തു വിധികർത്താവായിട്ട് സിംഹാസനത്തിൽ ഇരിക്കുന്ന ചിത്രമാണ് അവിടെ നാം ദർശിക്കുക. വലതുവശത്ത് തോമസ് ശ്ലീഹായും ഇടതുവശത്ത് കന്യകമറിയാമും നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവർ രണ്ടുപേരും ഈ ഇടവയ്ക്ക് വേണ്ടിയും ഈ സ്ഥാപനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ലോകത്തിന് മുഴുവനു വേണ്ടിയും വാദിച്ചു കൊണ്ടിരിക്കുന്ന മധ്യസ്ഥരാണ്. കർത്താവായ യേശു ക്രിസ്തു വിധികർത്താവാണ്. ആ വിധികർത്താവിൻ്റെ മുമ്പിൽ നമ്മളെ കരുണയോടുകൂടി അവതരിപ്പിക്കുന്നതും ഈ രണ്ട് മധ്യസ്ഥരാണ്. സെൻറ്റ് തോമസ് മലങ്കര കാതലിക് ചേർച്ചിനും അതുപോലെ തന്നെ സെൻറ്റ് എഫ്രം എക്യുമെനിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനും മധ്യസ്ഥരായി വാദിക്കുന്ന മധ്യസ്ഥരെയാണ് യേശു ക്രിസ്തുവിനോടൊപ്പം നമ്മൾ ഈ ഐക്കണിൽ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സീരിയയുടെ ചെറുതും എന്നാൽ മനോഹരവുമായ ക്യാമ്പസിലാണ്. ഏതാനും ചില ദൃശ്യങ്ങളിലൂടെ നമുക്കിപ്പോൾ സീരിയയുടെ ക്യാമ്പസ് ഒന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സീരിയയുടെ വിപുലമായ ഗ്രന്ഥശേഖരമാണ്. ഈ ലൈബ്രറിയെക്കുറിച്ച് സീരിയയുടെ അഭ്യുതകാംക്ഷിയും സ്ഥിര സന്ദർശകനും ഇവിടുത്തെ സ്റ്റുഡൻറ്റുമായ ബഹുമാനപ്പെട്ട സോണി നീലങ്കാവിൽ അച്ഛനാണ്. ഞാനിപ്പോഴായിരിക്കുന്നത് കോട്ടയം ബേക്കർ ഹില്ലിലുള്ള സീറി എന്ന് അറിയപ്പെടുന്ന സുറിയാനി പഠന കേന്ദ്രത്തിലെ ലൈബ്രറിയിലാണ്. ഈ ഗ്രന്ഥശേഖരത്തിൻ്റെ പ്രത്യേകത ലോകത്തിലുള്ള സുറിയാനി ഭാഷയിലെയും സുറിയാനി സംസ്കാരവും ആരാധനക്രമവും ആധ്യാത്മികവും ചരിത്രപരവുമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച ഏറ്റവും വലിയ എന്ന് പറയാവുന്ന ഒരു പുസ്തക ശേഖരമാണ് ഇവിടെയുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട ജേക്കബ് തെക്കേപ്പറമ്പിളച്ചൻ തൻ്റെ പഠനകാലത്തും മറ്റവസരങ്ങളിലുമായിട്ട് വിദേശ രാജ്യങ്ങളിലുള്ള ഗ്രന്ഥാലയങ്ങളിൽ നിന്നും അതുപോലെ തന്നെ
അർക്കൈവുകളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള അനേകം കയ്യെഴുത്ത് പ്രതികളുടെ കോപ്പി ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കയ്യെഴുത്ത് പ്രതികളുടെ കോപ്പികൾ ശേഖരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥാലയമാണ് സീറിയുടേത്. ഒപ്പം അതിൻ്റെ തർജ്ജമകളടങ്ങുന്ന ആധുനിക പുസ്തകങ്ങളും മറ്റും ഇവിടെ വളരെ സുലഭമാണ്. ഇംഗ്ലീഷ്, മലയാളം എന്നീ ഭാഷകൾക്ക് പുറമെ ഫ്രഞ്ച്, ജർമ്മൻ മുതലായ വിദേശ ഭാഷകളിലും ഇവിടെ അനേകം പുസ്തകങ്ങൾ ഉണ്ട്. ഒരു ഗവേഷകനെ സംബന്ധിച്ചിടത്തോളം, സുറിയാനി ഭാഷയും സംസ്കാരവും ദൈവശാസ്ത്രവുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു ഗവേഷകനെ സംബന്ധിച്ചിടത്തോളം, ഒരുപക്ഷെ ഇന്ത്യയിൽ ലഭ്യമാകാവുന്ന ഏറ്റവും നല്ല ഗ്രന്ഥശേഖരമാണ്, ലൈബ്രറിയാണ് സീറിയുടേത്. ഞാനിവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരാളാണ്. മാത്രവുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പല പുതിയ പുസ്തകങ്ങളും കണ്ടുമുട്ടിയത് ഇവിടെയാണ്. ഞാനെപ്പോഴും ഈ ഗ്രന്ഥാലയത്തിൻ്റെ ഒരു ഉപഭോക്താവായി നിൽക്കുന്നു എന്നുള്ളത് നന്ദിയോടെ സ്മരിക്കുന്നു. ഹൃദയപൂർവ്വം പരിപാടിയിലെ സീരിയെക്കുറിച്ചുള്ള എപ്പിസോഡുകൾ ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. ബഹുമാനപ്പെട്ട തെക്കേപ്പറമ്പിൽ അച്ഛനോടൊപ്പം 2006 മുതൽ ഇവിടെ പഠിക്കുകയും വിദേശത്ത് പഠിക്കുകയും ഡോക്ടറേറ്റ് കരസ്ഥമാക്കുകയും ഇപ്പോൾ ഇവിടുത്തെ പ്രൊഫസറായും നിസ്വാർത്ഥമായും സേവനോന്മുഖമായും ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ രാജു പറക്കോട്ടിനെ ഈ അവസരത്തിൽ സ്മരിക്കുക എന്നുള്ളത് സീരിക്ക് ഏറ്റവും അഭിമാനകരമാണ്. സീരിയിലെ അധ്യാപകരെയും അനധ്യാപകരെയും, തിരുവല്ല പ്രൊവിൻസിലെ ബെദനി സിസ്റ്റേഴ്സിനെയും, ഇവിടെ ശുശ്രൂഷ ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഹൃദയപൂർവ്വം പരിപാടിയിൽ സീരി ഏറ്റവും സ്നേഹത്തോടെ അനുസ്മരിക്കുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ സീരിക്ക് എല്ലാ ഭാവങ്ങളും പ്രാർത്ഥനകളും മംഗളങ്ങളും. അടുത്ത വ്യാഴാഴ്ച ഹൃദയപൂർവ്വം പരിപാടിയിൽ ബെദനി സന്യാസ സമൂഹത്തെക്കുറിച്ച്, OSയെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങളുമായി 10 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു. നന്ദി.